ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ജയപതാക സ്വാമിൻ ഇതി നാമിനെ. നമാചാര്യപാദായ നിതായ് കൃപപ്രദായിനെ ഗൗരകഥാദാമദയാ നഗരഗ്രാമധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എല്ലാ ഭക്തർക്കും സ്വാഗതം. ഇന്ന് ലാസ്റ്റ് ഡേ ആയിട്ട് ആരുമേ വന്നില്ലല്ലോ. കുറച്ചു പേരെ വന്നിട്ടുള്ളൂ. ആർക്കും ഒരു ഇൻട്രസ്റ്റ് ഇല്ല അല്ലേ, താല്പര്യമില്ല ആർക്കും. അപ്പോഴ് ഇത് ലാസ്റ്റ് ക്ലാസ് ആണ്. നിങ്ങള് രക്ഷപ്പെട്ടു. ഇനി വരുന്ന ബാച്ചൊക്കെ ലെവൽ 4 സൗണ്ട് ഡിസ്റ്റർബൻസ് ഉണ്ടാവണം മാതാജി. അപ്പോ ഇനിയത്തെ ബാച്ച് തുടങ്ങിയിട്ട് ലെവൽ 4 കഴിഞ്ഞിട്ടേ ഭക്തിശാസ്ത്രയിലേക്ക് ജോയിൻ ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്തു, നന്നായി. അപ്പോ നമ്മള് 14 മന്ത്രം പഠിച്ചു. ഇനി 15, 16 മന്ത്രങ്ങള് ഭഗവാന്റെ ആത്മീയ രൂപം വെളിപ്പെടുത്താൻ പ്രാർത്ഥിക്കുന്നതാണ്. ആരാ പ്രാർത്ഥിക്കുന്നതെന്നറിയാമോ? സ്വയംഭുവ മനു യജ്ഞാവതാരമായിട്ടുള്ള ഭഗവാനോട് പ്രാർത്ഥന ചെയ്യാണ്. യജുർവേദത്തിന്റെ ഭാഗമാണ് ഈശോപനിഷത്ത്, നമുക്കറിയാം. അതില് യജ്ഞ അവതാരത്തിനോട് മനു പ്രാർത്ഥിക്കുന്നതാണ് ഈശോപനിഷത്തിലുള്ള എല്ലാം തന്നെ. അപ്പൊ 15ഉം 16ഉം ഭഗവാന്റെ ആ ആത്മീയമായിട്ടുള്ള ആ രൂപം വെളിപ്പെടുത്താനായിട്ടുള്ള പ്രാർത്ഥനകളാണ്. മന്ത്രങ്ങൾ 15, 18 മരണത്തിന്റെ സമയത്ത് 15, 17ഉം 18ഉം മരണസമയത്ത് ഭഗവാന്റെ കരുണ ഉണ്ടാവാനുള്ള പ്രാർത്ഥനയാണ്. അങ്ങനെ മരണത്തിന്റെ സമയത്ത് ഭഗവാന്റെ ആത്മീയ രൂപത്തിന്റെയും കരുണയുടെയും വെളിപ്പെടുത്തലിനുള്ള പ്രാർത്ഥനകൾ. കൃഷ്ണന്റെ ഭൗതിക ശക്തികളുമായുള്ള ബന്ധത്തിൽ മനസ്സിലാക്കേണ്ടതിന്റെ ആവശ്യകത മന്ത്രങ്ങൾ 12 മുതൽ 14 വരെ വിവരിച്ചു. കൃഷ്ണന്റെ സാക്ഷാത്കാരം നേടുന്നതിന് ഭഗവാന്റെ ആത്മീയ ശക്തിയായ ബ്രഹ്മജ്യോതിയുമായുള്ള ബന്ധവും ഒരാൾ മനസ്സിലാക്കണമെന്ന് മന്ത്രം 15 വിശദീകരിക്കുന്നു. ഭഗവാൻ തന്റെ ആത്മീയ രൂപം വെളിപ്പെടുത്താൻ മന്ത്രം 15 പ്രാർത്ഥന തുടരുന്നു. 17 മരണസമയത്ത് കൃഷ്ണനെ മനസ്സിലാക്കാൻ പ്രാർത്ഥന ഊന്നി പറയുന്നു. കൃഷ്ണന്റെ കാരുണ്യം നേടാൻ ആഗ്രഹിക്കുന്ന ഭക്തന്റെ സമാപന പ്രാർത്ഥനയാണ് മന്ത്രം 18. 15ാമത്തെ മന്ത്രം. ഹിരൺമയേന പാത്രേണ സത്യസ്യാഭിഹിതം മുഖം തത്വം പൂഷൻ അപാവൃണു സത്യധർമായ ദൃഷ്ടയേ. ഹിരൺമയേന പാത്രേണ സത്യസ്യാഭിഹിതം മുഖം തത്വം പൂഷൻ അപാവൃണു സത്യധർമായ ദൃഷ്ടയേ. ഹരേ കൃഷ്ണ. ആരെങ്കിലും വായിക്കൂ. തത്തം പൂഷണപാവൃണോ സത്യധർമായ ദൃഷ്ടയേ.
ഹരേ കൃഷ്ണ. എല്ലാ ജീവജാലങ്ങൾക്കും ആധാരമായ അല്ലയോ ഭഗവാനെ, അങ്ങയുടെ യഥാർത്ഥ മുഖം അങ്ങയുടെ തന്നെ കണ്ണഞ്ചിപ്പിക്കുന്ന ഉജ്ജ്വല പ്രഭയാലെ മറയ്ക്കപ്പെട്ടിരിക്കുന്നു. ദയവായി ആ ആവരണം മാറ്റി അങ്ങയുടെ പരിശുദ്ധ ഭക്തന് ദൃശ്യനായാലും. നല്ലൊരു പ്രാർത്ഥനയാണ് അല്ലേ? എല്ലാ ജീവജാലങ്ങൾക്കും ആധാരമായ ഭഗവാനെ, അങ്ങയുടെ യഥാർത്ഥ മുഖം എന്തിനാലാണ് മൂടപ്പെട്ടിരിക്കണേ? കണ്ണഞ്ചിപ്പിക്കുന്ന ഉജ്ജ്വല പ്രഭ. എന്താണത്? ബ്രഹ്മജ്യോതിയാണ് അല്ലേ? ആ പ്രഭയാലെ മറയ്ക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് അത് ആ ആവരണം മാറ്റി അങ്ങയുടെ പരിശുദ്ധ ഭക്തന് അങ്ങയെ ദൃശ്യനാക്കി തരൂ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഭഗവത്ഗീതയിലെ 14:27 തന്റെ വ്യക്തിരൂപത്തിൽ നിന്ന് നിർഗളിക്കുന്ന അത്യുജ്വല പ്രഭാപൂരത്തിനെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്. ബ്രഹ്മണോ ഹി പ്രതിഷ്ഠാഹം അമൃതസ്യ അവ്യയസ്യ ച ശാശ്വതസ്യ ച ധർമ്മസ്യ സുഖസ്യൈകാന്തികസ്യ ച. അമൃതവും അക്ഷയവും ആത്യന്തിക സുഖത്തിന്റെ മൂലസ്ഥാനവുമായ വ്യക്തി ശൂന്യ ബ്രഹ്മത്തിന്റെ അടിസ്ഥാനം ഞാൻ തന്നെയാണ്. ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ എന്നിവ നിരപേക്ഷ സത്യത്തിന്റെ 3 ഭാവങ്ങള്. ഒരു തുടക്കക്കാരന് വളരെ സുഗമമായി മനസ്സിലാക്കാവുന്ന ഭാവം ബ്രഹ്മമാണ്. കുറെ കൂടി പുരോഗതി കൈവരിച്ചാല് പരമാത്മ സാക്ഷാത്കാരം, ഭഗവാനെ സാക്ഷാത്കരിക്കുക എന്നുള്ളത് ആത്യന്തികമായിട്ടുള്ള സാക്ഷാത്കാരാണ്. മത്തപരതരം നാന്യത് കിഞ്ചിതസ്തി ധനഞ്ജയ എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലെ? ഞാനല്ലാത്തത് ഒന്നും ഇവിടെ ഇല്ല അർജുന എന്ന് പറയുന്നുണ്ട്. ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ് ബ്രഹ്മജ്യോതിസിന്റെയും സർവവ്യാപിയായ പരമാത്മാവിന്റെയും ഉറവിടം. ഭഗവത്ഗീത 10:42 പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഒരു ഉജ്ജ്വലമായ ശ്ലോകാണത്. അധ ബഹുനൈതേന കിം ജ്ഞാതേന തവാർജുന വിഷ്ടഭ്യാഹമിതം കൃഷ്ണമേകാംശേന സ്ഥിതോ ജഗത്ത്. അല്ലെങ്കിൽ ഇനിയും വിശദമായി എന്തൊക്കെ നീ പറയണം അല്ലെ? എന്റെ ചെറിയ ഒരു അംശം, ഒരു ചെറിയ തന്മാത്ര, കണിക, അത് മാത്രാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ചിട്ട് അതിനെ നിലനിർത്തുന്നത് എന്നാണ്. ബില്യൺസ് ആൻഡ് ബില്യൺസ് ഓഫ് യൂണിവേഴ്സിനെ അതിലൊക്കെ ഉൾപ്പൂകി അതിനെയൊക്കെ നിലനിർത്തുന്നത് ഞാൻ മുഴുവനായിട്ടല്ല, എൻ്റെ ഒരു അംശം മാത്രാണ്. ഏകാംശേന എന്നാണ്. ഒരു ചെറിയൊരു അംശം മാത്രാണ് മതി ഇത്രയൊക്കെ നിലനിർത്താൻ. അപ്പൊ ഭഗവാന്റെ ആ സർവജ്ഞത്വം, സർവേശ്വരത്വം നമുക്ക് അറിയാൻ സാധിക്കുകയാണ്. അപ്പോ ഈ ശ്രുതി മന്ത്രത്തിലെ പരമപുരുഷനെ പൂഷൻ എന്നാണ്, അഥവാ ആത്യന്തികമായ പരിപാലകൻ എന്നാണ് അഭിസംബോധന ചെയ്തിരിക്കുന്നത്. പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണൻ സദാ അതീന്ദ്രിയ ആനന്ദത്താൽ നിറഞ്ഞവനായിട്ട് വർത്തിക്കും. ആനന്ദമയോ അഭ്യാസാദ് എന്ന് വേദാന്ത സൂത്രം. 5000 വർഷങ്ങൾക്ക് മുമ്പ് അവിടുന്ന് ഭാരതത്തിലെ വൃന്ദാവനത്തിലെ സന്നിധാനം ചെയ്തിരുന്നപ്പോൾ ശൈശവ ലീലകളിൽ തുടങ്ങി സദാകാലവും അതീന്ദ്രിയ ആനന്ദത്തിൽ മുഴുകിയവനായിരുന്നു. എത്ര അസുരന്മാരെ കൊല്ലേണ്ടി വന്നു. പൂതന, പ്രലംബാസുരൻ, അഘാസുരൻ, മകാസുരൻ ഒക്കെ. അങ്ങനെ അസുരന്മാരുടെ നിഗ്രഹം ഒരു വിനോദം പോലെ. വൃന്ദാവന ഗ്രാമത്തില് സ്വന്തം മാതാവ്, സഹോദരൻ, സുഹൃത്തുക്കള് എന്നിവരോടൊപ്പം ആനന്ദിച്ച് അല്ലെ, വെണ്ണ മോഷ്ടിച്ച് നവനീത ചോരണം എന്നുള്ള കുസൃതിയിൽ ഏർപ്പെട്ട് അങ്ങനെ ക്രീഡിച്ചു. അപ്പോ ഭഗവാന്റെ ആ നവനീത ചോരൻ എന്നുള്ളത് നിന്ദ്യമായതൊന്നും അല്ല. വെണ്ണ മോഷണത്തിലൂടെ ഭഗവാൻ തന്റെ യഥാർത്ഥ ഭക്തന്മാർക്ക് പരമാനന്ദം പ്രദാനം ചെയ്യാണ് ചെയ്തത്. വൃന്ദാവനത്തിൽ വെച്ച് അദ്ദേഹം നിർവഹിച്ച ലീലകളൊക്കെ തന്റെ സഹചാരികളെ രസിപ്പിക്കുന്നതിനു വേണ്ടിയായിരുന്നു. അദ്ദേഹം ഇത്തരം ലീലകൾ സൃഷ്ടിച്ചത് വേറെ ഒന്നിനുമല്ല. അതിന് മായാവാദികളും ഊഹാപോഹക്കാരൊക്കെ പലതും വ്യാഖ്യാനിച്ചേക്കാം. ഭഗവാനും അവിടുത്തെ കളിക്കൂട്ടുകാരായ ഗോപാലന്മാരുമായുള്ള ബാലലീലകളെ പറ്റിയിട്ട് ശുകദേവ ഗോസ്വാമി ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്നത് നമുക്ക് നോക്കാം. ഇത്തം സദാം ബ്രഹ്മസുഖാനുഭൂത്യ ദാസ്യം ഗതാനാം പരദൈവതേന മായാശ്രിതാനാം നരധാരകേന സാകം വിജഹ്രു കൃത പുണ്യപുഞ്ച. ജ്ഞാനികളാലെ ആനന്ദമയമായ അവ്യക്തിഗത ബ്രഹ്മമായിട്ടും ഭക്തന്മാരാൽ പരമപുരുഷനായും ലൗകിക ജനങ്ങളാലെ സാധാരണ മനുഷ്യനായും കരുതുന്ന പരമദിവ്യോത്തമ പുരുഷൻ നിരവധി ജന്മങ്ങൾ കൊണ്ട് ആർജിച്ച പുണ്യത്താൽ ഈ അവസ്ഥയിലെത്തിയ ഇടയ ബാലന്മാരോടൊപ്പം കേളികളാടുന്നു. എത്ര ഭാഗ്യം ചെയ്തവരാണ് അല്ലേ ഗോപകുമാരന്മാര്! എത്രയോ ജന്മം ഭഗവത് സേവനം ചെയ്തിട്ടാണ് അവർക്ക് ഇങ്ങനെ ഒരു ജന്മം അല്ലെ വൃന്ദാവനത്തിലെ ഗോപന്മാരായി ഭഗവാന്റെ ഒപ്പം സഹചാരികളായി കളിക്കാനും എല്ലാം സാധിച്ചു.
ബ്രഹ്മജ്യോതി എന്നാൽ പൊൻ മിന്നുന്ന പ്രതീതി. സാധാരണ ജീവിയായ ഒരിക്കലും പരമമായ സത്യമായി സർവശക്തനായി കണക്കാക്കരുത് ഭഗവാനെ. നമ്മൾ പരമോന്നതനായിരുന്നെങ്കിൽ ഭഗവാന്റെ മുഖം കാണുന്നതിന് അവന്റെ മിന്നുന്ന ആവരണം നീക്കം ചെയ്യാൻ നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കേണ്ടതില്ല. ഭഗവാൻ പരമോന്നതനാണ് എന്നതിന്റെ തെളിവാണ് ഇവിടെ ഈ മന്ത്രത്തില് പറയുന്നത്, അല്ലെ? ഭഗവാന്റെ ആ ശരീരത്തിൽ നിന്ന് വരുന്ന ആ ജ്യോതിസ്, ആ പ്രഭാപൂരം, അത് നീക്കിയാലേ ഭഗവാന്റെ മുഖം വ്യക്തമായിട്ട് ഭക്തന് കാണുള്ളൂ. അതാണ് പ്രാർത്ഥിക്കുന്നത്. പ്രകാരം പ്രഭു സദാസമയവും തന്റെ ആത്മീയ അനുചരന്മാർക്കൊപ്പം ശാന്തം, ദാസ്യം, സഖ്യം, വാത്സല്യം, മാധുര്യം എന്നീ വിവിധ രസങ്ങളില് പ്രേമ പുരസരം ലീലകളില് വ്യാപൃതനായിരുന്നു. ഭഗവാൻ കൃഷ്ണൻ ഒരു കാലത്തും വൃന്ദാവന ധാമം വിടുന്നില്ലെന്ന് പറയപ്പെടുന്നതിനാല് അവിടുന്ന് എങ്ങനെയാണ് സൃഷ്ടി വ്യാപാരങ്ങൾ നിർവഹിക്കുന്നത് എന്നുള്ള ചോദ്യം ഉണ്ടാവാം. എപ്പോഴും വൃന്ദാവനത്തിൽ തന്നെ ഭഗവാൻ ഉണ്ടെങ്കിൽ അല്ലെ, നിധിവനത്തിലൊക്കെ എന്നും രാത്രി കേളിയാടുന്നുണ്ട്. അപ്പോ സമ്പൂർണ്ണ ഭാഗത്താലെ ഭഗവാൻ ഭൗതിക സൃഷ്ടിയിൽ ആകമാനം വ്യാപിച്ചിട്ടുണ്ട്. ഭൗതിക സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്നിവയില് അദ്ദേഹത്തിന് സ്വന്തമായി യാതൊന്നും ചെയ്യാനില്ല. എന്നാലും അവിടുന്ന് പരമാത്മാവ് എന്ന ആവിഷ്കാരത്തിലൂടെയാണ് ഈ കാര്യങ്ങൾക്കൊക്കെ നിമിത്തമായി തീരുന്നത്. ഓരോരോ ജീവസത്തയും ആത്മാവ് അല്ലെങ്കിൽ ജീവാത്മാവ് എന്നറിയപ്പെടുന്നു. അതുപോലെ എല്ലാറ്റിനെയും നിയന്ത്രിക്കുന്ന മുഖ്യ ആത്മാവിനെ പരമാത്മാവ് എന്നും പറയും. ഞാൻ അനശ്വരനായ ബ്രഹ്മത്തിന്റെ അടിസ്ഥാനമാണ്. അത് അനശ്വരവും ശാശ്വതവും പരമമായ സന്തോഷത്തിന്റെ സ്ഥാനവുമാണ്. ഭഗവത്ഗീതയില് യസ്യ പ്രഭാ പ്രഭവതോ ജഗദണ്ഡകോടി 5:40 അല്ലേ ഇത് പറഞ്ഞിരിക്കണേ? അല്ല 14:27 തന്നെയാ പറഞ്ഞിരിക്കണേ. ബ്രഹ്മസംഹിത 5:40 പറഞ്ഞിട്ടുള്ളത് യസ്യ പ്രഭാ പ്രഭവതോ ജഗദണ്ഡകോടി കോടീശ്വശേഷ വസുധാദി വിഭൂതി ഭിന്നം തദ്ബ്രഹ്മ നിഷ്കലമനന്തമശേഷഭൂതം ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി എന്ന് പറഞ്ഞു. ദശലക്ഷക്കണക്കിനുള്ള പ്രപഞ്ചങ്ങളില് എണ്ണമറ്റ ഗ്രഹങ്ങളുണ്ട്. ആ പ്രപഞ്ച ഘടനാപരമായിട്ട് അവ ഓരോന്നും മറ്റുള്ളവയിൽ നിന്ന് വ്യത്യസ്തമാണ്. ഈ ഗ്രഹങ്ങളെല്ലാം തന്നെ ബ്രഹ്മജ്യോതിസിന്റെ ഒരു അരികില് സ്ഥിതി ചെയ്യുന്നവയാണ്. ഈ ബ്രഹ്മജ്യോതിസ് എന്നത് ഞാൻ ആരാധിക്കുന്ന പരമ ദിവ്യോത്തമ പുരുഷനിൽ നിന്ന് ബഹിർഗമിക്കുന്ന രശ്മികളാണ്. ബ്രഹ്മാവ് പറയുന്നതാണ്, അല്ലെ? ഇപ്പൊ മുണ്ടകോപനിഷത്തിലെ നിരവധി ശ്ലോകങ്ങളിലും ഈ ബ്രഹ്മജ്യോതി പ്രഭയെ പറ്റി വിവരിച്ചിട്ടുണ്ട്. ഹിരൺമയേ പരേ കോശേ വിരാജം ബ്രഹ്മ നിഷ്കലം തത് ശുഭ്രം ജ്യോതിഷാം ജ്യോതിസ്തദ് യദ് ആത്മാ ആവിദോ വിദു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഭൗതിക ആവരണങ്ങൾക്കെല്ലാം അപ്പുറമുള്ള ആത്മീയ വ്യോമത്തിലാണ് ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് വിമുക്തമായ ബ്രഹ്മജ്യോതിസ് ഉള്ളത്. ഈ ശുഭ്രപ്രഭയെ അതീന്ദ്രിയവാദികള് എല്ലാ പ്രകാശങ്ങളുടെയും ഉജ്ജ്വല പ്രകാശമായിട്ട് മനസ്സിലാക്കും. ഈ അന്തരീക്ഷത്തിൽ പ്രകാശത്തിനായി സൂര്യചന്ദ്രന്മാരുടെയോ വൈദ്യുതിയുടെയോ അഗ്നിയുടെയോ ആവശ്യമില്ല. നമ്മള് ഭഗവത്ഗീതയിൽ പഠിച്ചു. ഭൗതിക ലോകത്തിൽ കാണുന്ന പ്രകാശം ഈ പരമമായ പ്രകാശത്തിന്റെ ഒരു പ്രതിബിംബം മാത്രമാണ്. ആ ബ്രഹ്മം മുന്നിലും പിറകിലും എല്ലാ ദിക്കുകളിലും ഉണ്ട്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ആ പരബ്രഹ്മ ജ്യോതിസ് ഭൗതിക ആധ്യാത്മിക വ്യോമങ്ങളിലുടനീളം വ്യാപിച്ചിരിക്കുന്നു. എന്നേക്കാൾ ശ്രേഷ്ഠമായ സത്യമില്ല. ഭഗവത്ഗീത 7:7 ഒരു നൂലിൽ അല്ലെ മുത്തുകൾ ഉള്ള പോലെ എല്ലാം എന്നിൽ ആശ്രയിക്കുന്നു, അല്ലെ? എല്ലാം സൂത്രേ മണിഗണായിവ എന്ന് പറഞ്ഞിട്ടുണ്ട്, അല്ലെ? അപ്പോ ആ നൂല് കാണുന്നില്ല, അല്ലെ? പക്ഷെ ആ നൂല് ഉണ്ടെങ്കിലേ എല്ലാത്തിനും ശരിയായി നിലനിൽപ്പുള്ളൂ. അതുപോലെ തന്നെ ആ ബ്രഹ്മാണ്ടങ്ങളും എല്ലാം നിലനിൽക്കുന്നത് ആ ഭഗവാന്റെ ശക്തി പ്രഭാവം കൊണ്ടാണ് എന്ന് നമ്മൾ അറിയണം. ശ്രീകൃഷ്ണനെ ബ്രഹ്മത്തിന്റെ മൂല കാരണമായി അറിയുന്നതാണ് വിശിഷ്ടമായ ജ്ഞാനം. ബ്രഹ്മത്തിന്റെ മൂലം ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. ശ്രീമദ് ഭാഗവതം പോലുള്ള വിശിഷ്ട ഗ്രന്ഥങ്ങളിൽ ഈ വിജ്ഞാനം സമ്പൂർണമായി വിവരിച്ചിട്ടുണ്ട്. വ്യാസദേവനാണ്, അല്ലെ, ഒരാൾ പരമസത്യത്തെ സാക്ഷാത്കരിച്ചിരിക്കുന്നതിന്റെ സ്വഭാവം അനുസരിച്ചിട്ട് ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ എന്നിങ്ങനെ പരമസത്യത്തെ അയാൾ വിവരിക്കുന്നു എന്ന് സ്ഥാപിച്ചത്. ഒരു ജീവസത്തയാണ് പരമസത്യമെന്ന് വ്യാസദേവൻ ഒരിടത്തും പറയുന്നില്ല. ജീവസത്ത ഒരു കാലത്തും സർവശക്തനായ പരമസത്യമാകാൻ തരമില്ല.
ആയിരുന്നെങ്കിൽ ഭഗവത് ദർശനത്തിനു വേണ്ടി പ്രകാശമറ നീക്കിത്തരാൻ ജീവസത്തയ്ക്ക് ഭഗവാനോട് പ്രാർത്ഥിക്കേണ്ടതില്ല. ഒരുവൻ ഹിരൺമയ പാത്രം നീക്കി പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണനെ എല്ലാ ശക്തിവിശേഷങ്ങളോടും കൂടെ മനസ്സിലാക്കുമ്പോൾ വാസുദേവ സർവമിതി, അതായത് വാസുദേവനാണ് ബ്രഹ്മവും പരമാത്മാവും ഭഗവാനും എന്ന് സാക്ഷാത്കരിക്കും. ഭഗവാനാണ് പരമസത്യത്തിന്റെ മൂലം അല്ലെങ്കിൽ വേര്, ബ്രഹ്മവും പരമാത്മാവും അതിന്റെ ശാഖകളാണ് എന്നാണ്. ഫലേച്ഛയോടെ കർമ്മം ചെയ്യുന്ന സാധാരണ ജനങ്ങളെക്കാൾ വിശിഷ്ടനാണ് വൈദിക ജ്ഞാനം നേടിയ ജ്ഞാനി എന്ന് പറഞ്ഞിട്ടുണ്ട്. ജ്ഞാനികളെക്കാൾ ശ്രേഷ്ഠര് യോഗികള്. എല്ലാ യോഗികളിലും വെച്ചിട്ട് തന്റെ സർവശക്തിയും ഉപയോഗിച്ച് പ്രേമപുരസ്സരം ഭഗവാനെ സേവിക്കുന്നവൻ വിശിഷ്ടതമൻ എന്നാണ് പറഞ്ഞേക്കണേ. ഭക്തിയോഗമാണ് എല്ലാ യോഗങ്ങളിലും, അഷ്ടാംഗയോഗം, കർമ്മയോഗം, ജ്ഞാനയോഗം, എല്ലാത്തിലും മേലെ ഭക്തിയോഗം തന്നെയാണെന്ന് നമ്മൾ പഠിച്ചു. എല്ലാ യോഗികളിലും വെച്ച് ഭഗവാനെ ഭക്തിയോഗത്തിലൂടെ നിരന്തരം ഭജിക്കുന്നവൻ ഏറ്റവും ഉന്നതനാണ്. ഈ പരിപൂർണതയിലേക്കാണ് ഈശോപനിഷത്ത് നമ്മെ നയിക്കുന്നത്. ഭഗവത്ഗീതയില് 10:42. എന്നാൽ അർജുന, ഈ വിശദമായ അറിവിന് എന്താണ് വേണ്ടത്? എന്റെ തന്നെ ഒരൊറ്റ ശകലം കൊണ്ട് ഞാൻ ഈ പ്രപഞ്ചം മുഴുവൻ വ്യാപിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. അഥവാ ബഹുനൈതേന എന്നുള്ള ശ്ലോകം. പിന്നെ ബ്രഹ്മസംഹിതയില് 5:40 നമ്മൾ കണ്ടു. കൃഷ്ണന്റെ 5 രസങ്ങള്: ശാന്തരസം, നിഷ്പക്ഷത, കൃഷ്ണന്റെ കഴുത്തിൽ പൂക്കൾ പോലെ അവന്റെ പുല്ലാങ്കുഴൽ, അല്ലല്ലോ, ശാന്തരസത്തിന്റെ എക്സാമ്പിൾ ആണ് കേട്ടോ ഇവിടെ. കൃഷ്ണന്റെ കഴുത്തിലെ പൂക്കള്, അതുപോലെ പുല്ലാങ്കുഴല്, വടി, പശുക്കള്, ഇതൊക്കെ ശാന്തരസത്തില് വരുന്നതാ. എന്നാൽ ദാസ്യരസത്തിൽ ആരാണ്? ഈ ചിത്രക, പത്രക, രക്തക തുടങ്ങിയിട്ടുള്ള സേവകര് അല്ലെ, എന്താ പറയാ, ഗോപികമാര്, മഞ്ചരിമാര്, അവര് അങ്ങനെ തുടങ്ങിയവര്. പിന്നെ സഖ്യരസത്തിന് ബലദേവൻ, ശ്രീദാമ, സുധാമ തുടങ്ങിയ സൗഹൃദം. അല്ലെങ്കിൽ ഇവിടെ അർജുനനെ പറഞ്ഞിട്ടില്ല അല്ലെ. വാത്സല്യ രസത്തില് നന്ദ ഗോപര്, യശോദാമ്മ രക്ഷാകർത്തൃത്വമുള്ളവര്. മാധുര്യരസം രാധാറാണി, ഗോപികള് തുടങ്ങിയ പ്രേമികള്. അപ്പൊ ഈ 5 രസങ്ങളും അവയുടെ ഉദാഹരണങ്ങളുമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. വ്യക്തിത്വവാദികൾ ആശയക്കുഴപ്പത്തിലാണ്. ബ്രഹ്മജ്യോതിയുടെ തിളക്കമാർന്ന പ്രഭാവത്താല് ഒരാൾക്ക് സമ്പൂർണ്ണ സത്യം പൂർണ്ണമായി കാണണമെങ്കിൽ ഒരാൾക്ക് 24 ഭൗതിക ഘടകങ്ങളും അത്യുജ്വലമായ പ്രഭാവവും കടക്കേണ്ടതാണ്. ഇപ്പൊ ഭൗതിക പ്രകൃതി 24 ഘടകങ്ങളാലെയാണ് അല്ലെ നിർമ്മിച്ചിട്ടുള്ളത്. അപ്പൊ അതൊക്കെ കടന്നു വേണം ഈ ബ്രഹ്മജ്യോതി. അതും ബ്രഹ്മജ്യോതിയും കടന്നെങ്കിലേ ഭഗവാനെ കാണുള്ളൂ. ബ്രഹ്മജ്യോതിയെ 14:27 ബ്രഹ്മസംഹിതയാണെങ്കിൽ 5:40 മുണ്ടകോപനിഷത്തിലും പറഞ്ഞിട്ടുണ്ട് ഈ ബ്രഹ്മജ്യോതിയെ കുറിച്ച്. ഭഗവാനിൽ നിന്ന് വരുന്ന ആ പ്രഭാപൂരമാണ് ബ്രഹ്മജ്യോതി. അർത്ഥം നൽകുക. ഹിരൺമയ പാത്രം എന്താണ് അർത്ഥം? ഹിരൺമയേന പാത്രേണ എന്ന് പറഞ്ഞാല് സ്വർണപ്രഭയാലെ അതിദീപ്തമായിട്ടുള്ള ആ ബ്രഹ്മജ്യോതി, അത് നീക്കിയിട്ട് അതിന്റെ മറ നീക്കി അങ്ങയുടെ മുഖം എനിക്ക് കാണാറാക്കി തരൂ എന്നാണ്. ഹരേ കൃഷ്ണ. മന്ത്രം 16 പോണു. പൂഷന്യേ കർഷേ യമസൂര്യ പ്രാജാപത്യ വ്യൂഹരശ്മിൻ സമൂഹ തേജോയത്തെ രൂപം കല്യാണതമം തത്തെ പശ്യാമി യോസാവസൗ പുരുഷ സോഹമസ്മി. പൂഷന്യേ കർഷേ യമസൂര്യ പ്രാജാപത്യ വ്യൂഹരശ്മിൻ സമൂഹ തേജോയത്തെ രൂപം കല്യാണതമം തത്തെ പശ്യാമി യോസാവസൗ പുരുഷ സോഹമസ്മി. പ്രഭോ, ആദി ദാർശനിക, പ്രപഞ്ച രക്ഷക, സർവനിയാമക തത്വമേ, ശുദ്ധഭക്തന്മാരുടെ ലക്ഷ്യസ്ഥാനമേ, മാനവരാശിയുടെ പൂർവ്വപിതാക്കളുടെ ശുഭകാംക്ഷി, അവിടുത്തെ ആനന്ദപൂർണമായ രൂപം എനിക്ക് ദർശിക്കുന്നതിനു വേണ്ടി അവിടുത്തെ അതീന്ദ്രിയ കിരണങ്ങളുടെ പ്രഭാപൂരത്തെ നീക്കിത്തന്നാലും സർവേശ്വരനായ അങ്ങയോട് എനിക്കുള്ള ബന്ധം സൂര്യനോടുള്ള ബന്ധം പോലെയാണ്. വീണ്ടും പറയാണ് അല്ലെ,
അങ്ങേ സ്തുതിക്കുകയാണ്. ഭഗവാനെ എന്തെല്ലാം പറഞ്ഞാണ് വിളിക്കുന്നത്. ആദി ദാർശനിക, പ്രപഞ്ചരക്ഷക, സർവനിയാമക തത്വമേ, ശുദ്ധഭക്തന്മാരുടെ ലക്ഷ്യസ്ഥാനമേ, മാനവരാശിയുടെ പൂർവ്വപിതാക്കളുടെ ശുഭകാംക്ഷി, അവിടുത്തെ ആനന്ദപൂർണമായ രൂപം എനിക്ക് ദർശിക്കാനായിട്ട് അവിടുത്തെ ആ അതീന്ദ്രിയ കിരണങ്ങളുടെ പ്രഭാപൂരത്തെ നീക്കി തന്നാലും സർവേശ്വരനായിട്ടുള്ള അങ്ങയോട് എനിക്കുള്ള ബന്ധം ഏതുപോലെയാണ്? സൂര്യനോടുള്ള ബന്ധം പോലെയാണ് അല്ലെ? കിരണങ്ങൾക്ക് സൂര്യനോടുള്ള ബന്ധം പോലെ. അത് സൂര്യനിൽ നിന്നാണ് എല്ലാ കിരണങ്ങളും വരുന്നത്. അതുപോലെ ഭഗവത് അംശമാണ് നമ്മളെല്ലാം. ഗുണപരമായി സൂര്യനും സൂര്യകിരണങ്ങളും ഒന്നാണ്. അതുപോലെ ഭഗവാനും ജീവജാലങ്ങളും ഗുണപരമായി ഒന്നാണ്. സൂര്യൻ ഒന്ന്, പക്ഷേ സൂര്യരശ്മികളുടെ കണികകള് എണ്ണിയാൽ തീരുന്നില്ല. സൂര്യന്റെ കിരണങ്ങൾ സൂര്യന്റെ അംശത്തിൽ പെടുന്നു. സൂര്യനും സൂര്യന്റെ രശ്മികളും ഒത്തുചേർന്നാണ് പൂർണ്ണ സൂര്യനായി തീരുന്നത്. സൂര്യദേവൻ സൂര്യഗോളത്തിൽ വസിക്കുന്നു. അതുപോലെ ബ്രഹ്മജ്യോതിസ് പ്രസരിക്കുന്ന ഗോലോക വൃന്ദാവനം എന്ന ഉത്കൃഷ്ടമായ ആധ്യാത്മിക ലോകത്തിൽ ഭഗവാൻ തന്റെ നിത്യലീലകൾ ആസ്വദിച്ച് നിവസിക്കുന്നു. ബ്രഹ്മസംഹിതയിൽ പറഞ്ഞിട്ടുണ്ട്, ചിന്താമണി പ്രകര സദ്മസു കൽപവൃക്ഷ ലക്ഷാവൃതേഷു സുരഭീരഭിപാലയന്തം ലക്ഷ്മീ സഹസ്രശത സംഭ്രമ സേവ്യമാനം ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. കൽപ്പവൃക്ഷങ്ങളാൽ ചുറ്റപ്പെട്ട് ചിന്താമണി രത്നങ്ങളാലുള്ള ഗൃഹങ്ങളിൽ സർവ ആഭീഷ്ടങ്ങളും പ്രദാനം ചെയ്തുകൊണ്ടും പശുക്കളെ പരിപാലിച്ചുകൊണ്ടും ഭക്തി പ്രേമ പുരസരം ലക്ഷക്കണക്കിന് ലക്ഷ്മി ദേവതകളാൽ സേവിക്കപ്പെട്ടുകൊണ്ടും പരിലസിക്കുന്ന ആദിപുരുഷനായ ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു. സൂര്യമണ്ഡലത്തിൽ നിന്ന് സൂര്യരശ്മികൾ പ്രവഹിക്കുന്നത് പോലെ പരമ ആധ്യാത്മിക ഗ്രഹമായിട്ടുള്ള ഗോലോക വൃന്ദാവനത്തിൽ നിന്ന് ബ്രഹ്മജ്യോതിസ് നിർഗമിക്കുന്നു എന്ന് ബ്രഹ്മസംഹിത വിവരിച്ചിട്ടുണ്ട്. ബ്രഹ്മജ്യോതിയുടെ തിളക്കത്തെ അതിവർത്തിക്കാതെ ഒരാൾക്ക് ഭഗവാന്റെ ലോകത്തെ അറിയാൻ സാധിക്കില്ല. ഭഗവാൻ ആദിമ തത്വ ചിന്തകനായി, ഭഗവാൻ പ്രപഞ്ചത്തിന്റെ പരിപാലകൻ, വ്യക്തിപരമല്ല. ഭഗവാൻ എല്ലാ ജീവികളെയും പരിപാലിക്കുന്നുണ്ടെങ്കിലും അവൻ തന്റെ ഭക്തരെയും അഭ്യുദയകാംക്ഷികളെയും പ്രത്യേകം പരിപാലിക്കുന്നു. ഭഗവാൻ ഭക്തരെ പരിധിയില്ലാത്ത കരുണയാൽ വീക്ഷിക്കുന്നു. ഭഗവാന് പാർഷ്യാലിറ്റി ഇല്ല, എങ്കിലും ഭക്തന്മാരോട് ഒരു പ്രത്യേക കരുണ ഒക്കെ ഉണ്ടാവും അല്ലെ? സൂര്യരശ്മി താരതമ്യം ഗുണപരമായി അവ ഒന്നു തന്നെ ആയതിനാൽ അതുപോലെ തന്നെ ഭഗവാനും ജീവജാലങ്ങളും ഒരേ ഗുണമാണ്. സൂര്യൻ ഒന്നാണ്, പക്ഷേ സൂര്യരശ്മികളുടെ തന്മാത്രകൾ എണ്ണമറ്റതാണ്. സൂര്യന്റെ കിരണങ്ങൾ സൂര്യന്റെ ഭാഗമാണ്. സൂര്യനും അതിന്റെ കിരണങ്ങളും ഒരുമിച്ച് പൂർണ്ണ സൂര്യനെ സൃഷ്ടിക്കുന്നു. അതുപോലെ ഭഗവാനും ജീവാത്മാക്കളും. ബ്രഹ്മജ്യോതി ബ്രഹ്മസംഹിതയിലെ ഗോലോക വൃന്ദാവനത്തിൽ നിന്ന് പുറപ്പെടുന്ന രശ്മികളായി സൂര്യകിരണങ്ങൾ സൂര്യഗോളത്തിൽ നിന്ന് പുറപ്പെടുന്നത് പോലെ വിവരിക്കുന്നു. ബ്രഹ്മജ്യോതിയുടെ തിളക്കം മറികടക്കാതെ ഭഗവാന്റെ ലോകത്തിന്റെ വിവരങ്ങൾ ആർക്കും ലഭിക്കില്ല. വ്യക്തിത്വമില്ലാത്ത തത്വചിന്തകർ മിന്നുന്ന ബ്രഹ്മജ്യോതിയാല് അന്ധരാണ്. അവർക്ക് ലോകമോ അവന്റെ അതീന്ദ്രിയ രൂപമോ തിരിച്ചറിയാൻ സാധിക്കില്ല. വ്യക്തി രൂപത്തിലുള്ളവർക്ക് ഇതൊക്കെ മനസ്സിലാക്കാൻ, വ്യക്തി രൂപത്തിൽ ആരാധിക്കുന്നവർക്കേ സാധിക്കുള്ളൂ. പരമാത്മാവാണ് നിയന്ത്രകൻ, ആത്മനിയന്ത്രണം. അതിനാൽ അവ വ്യത്യസ്ത വിഭാഗങ്ങളിലാണ്. പരമാത്മാവ് ആത്മാവുമായി പൂർണ്ണമായി സഹകരിക്കുന്നു. അതിനാൽ ജീവജാലങ്ങളുടെ നിരന്തരമായ കൂട്ടുകാരൻ എന്നറിയപ്പെടുന്നു അല്ലെ? പരമാത്മാവ് എല്ലാവരുടെ ഉള്ളിലും ഉണ്ട്. അജ്ഞതയുടെ എല്ലാ അന്ധകാരവും അകറ്റിക്കൊണ്ട് ഭക്തർ അവരുടെ ഹൃദയങ്ങളിൽ ആവശ്യമായ അറിവ് ഇറക്കുമതി ചെയ്തുകൊണ്ട് ഭക്തരെ എപ്പോഴും സഹായിക്കുന്നു. തത്വചിന്തകരും ജ്ഞാനികളും യോഗികളും സ്വന്തം ശക്തിയെ ആശ്രയിച്ചിരിക്കുന്നു. എന്നാല് നമ്മള് ഭക്തിയിലേക്ക് വന്നാൽ ഭഗവാൻ അതിനുള്ള എല്ലാ ഹെൽപ്പും നമുക്ക് ചെയ്തു തരും. ശുദ്ധ ഭക്തരെന്ന നിലയിൽ തികഞ്ഞവരല്ലാത്തവർക്ക്, അതായത് പരമാത്മാവിനെയോ ബ്രഹ്മത്തെയോ തിരിച്ചറിയാത്തവർക്ക് തികഞ്ഞ ഭക്തരുടെ പ്രവർത്തനങ്ങളെ അഭിനന്ദിക്കാൻ കഴിയില്ല അല്ലെ? ഒരു ഭക്തനെ മറ്റൊരു ഭക്തനെ കഴിവിനെ തിരിച്ചറിയാൻ സാധിക്കുള്ളൂ. ഭഗവാൻ എന്നുള്ള ഇതിന്റെ അർത്ഥാണ് വാക്ക്. ഓരോരോ വാക്കല്ല ഓരോ അക്ഷരം. ഭഗവാൻ ഭ എന്നുള്ളത് പൂർണ്ണമായിട്ട് പരിപാലിക്കുന്നവൻ അല്ലെങ്കിൽ രക്ഷാധികാരി എന്നൊക്കെയാണ്. ഭഗവാൻ എന്ന അക്ഷരത്തിന് സർവപാലകൻ. ഒന്നാമത്തേതിന് ഭ എന്നുള്ളതിന് രണ്ടു തരത്തിൽ അർത്ഥമുണ്ട്. ഒന്നാമത്തേത് സർവപാലകൻ, രണ്ടാമത്തേത് രക്ഷകൻ. അപ്പോ പൂർണ്ണമായി പരിപാലിക്കുന്നവൻ അല്ലെങ്കിൽ രക്ഷാധികാരി എന്നാണ് ഭ എന്നുള്ള ആ ശബ്ദം, ആ ഒരു അക്ഷരത്തിന്റെ അർത്ഥം.
പിന്നെ ഗ എന്ന് വെച്ചതിന് വഴികാട്ടി, ദർശകൻ അല്ലെങ്കിൽ സൃഷ്ടികർത്താവ് എന്നൊക്കെ അർത്ഥമുണ്ട് കേട്ടോ. ഗ എന്നുള്ളതിന്. പിന്നെ വാൻ എന്നുള്ളത് ഒരുമിച്ചിട്ടാണ്. എല്ലാ ജീവജാലങ്ങളും അവനിൽ വസിക്കുന്നുവെങ്കിലും അവൻ എല്ലാ ജീവജാലങ്ങളിലും ജീവിക്കുന്നുവെന്നും അക്ഷരം സൂചിപ്പിക്കുന്നു. അദ്ദേഹം എല്ലാ ജീവജാലങ്ങളിലും വസിക്കുന്നു എന്നാണ്. എല്ലാ ജീവജാലങ്ങളും അദ്ദേഹത്തിലും വസിക്കുന്നു എന്നാണ് വാൻ എന്നുള്ള ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഭഗവാൻ എന്നുള്ളതിന്റെ സ്പ്ലിറ്റപ്പ് ആണ്, അർത്ഥങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. എല്ലാ കാരണങ്ങൾക്കും കാരണം ഭഗവാനാണ്. അവനെ കാരണമായത് ഒന്നുമില്ലാത്തതിനാൽ അവനാണ് യഥാർത്ഥ കാര്യം. അപ്പൊ വിശദീകരിക്കാം. പൂഷൻ എന്ന് പറഞ്ഞാൽ ആരാണ്? പരിപാലിക്കപ്പെടുന്നവൻ എന്നാണ് അല്ലെ. പൂഷൻ എന്നുള്ളതിന്റെ അർത്ഥം എവിടെയായിരിക്കണേ? പരിപാലകൻ എന്നാണ്. ഭഗവാൻ അതിപ്പോ നമ്മൾ പറഞ്ഞില്ലേ, ഭ എന്ന് വെച്ചാല് പൂർണ്ണമായി പരിപാലിക്കുന്നവൻ അല്ലെങ്കിൽ രക്ഷാധികാരി. മനസ്സിലാവുണ്ടോ? ഗ എന്ന് പറഞ്ഞാല് ദർശകൻ അല്ലെങ്കിൽ വഴികാട്ടി എന്നൊക്കെ. ഹരേ കൃഷ്ണ. പിന്നെ വാൻ എന്ന് പറഞ്ഞാൽ എല്ലാ ജീവജാലങ്ങളും അവനിൽ വസിക്കുന്നുവെന്നും അവൻ എല്ലാ ജീവജാലങ്ങളിലും ജീവിക്കുന്നുവെന്നും ആണ് വാൻ എന്നുള്ള ഇതുകൊണ്ട് സൂചിപ്പിക്കണേ. ഹരേ കൃഷ്ണ. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഹരേ കൃഷ്ണ. ഭഗവാൻ ഒരു ഭക്തനെ പരിപാലിക്കും എന്നുള്ളതിന്റെ ഉദാഹരണം നമുക്ക് നാരദ മഹർഷിയുടെ കഥ, മുൻ ജന്മങ്ങളൊക്കെ അല്ലെ. ആ നാരദ മഹർഷിയെ ഇത്ര അത്യുന്നതമായിട്ടുള്ള നിലയിലെത്തിക്കാൻ ഭഗവാൻ തന്നെയാണ് അല്ലെ എല്ലാം കാരണമായത്. ഇപ്പോ നമ്മൾക്ക് ഇപ്പോ മരിക്കണ വേളയില് നമുക്ക് നമ്മുടെ ഈ ശരീരം ഉപേക്ഷിക്കണം. ജഡശരീരാണ് അല്ലെ. പഞ്ചഭൂതാത്മകമായിട്ടുള്ള ഈ ശരീരം, ആ ചേതന, ആ ചൈതന്യം, ആ സത്ത പോയി കഴിഞ്ഞാല് അത് പിന്നെ ജഡം അല്ലെ. അങ്ങനെ മരിച്ചു കഴിഞ്ഞാല് നമുക്ക് പിന്നെ ഒരു കാരണ ശരീരം കിട്ടും എന്നാണ്. അങ്ങനെ ഇവിടുന്ന് യമലോകത്ത് എത്താൻ 1 വർഷം എടുക്കും. അങ്ങനെ കുറെ ഉണ്ട് കേട്ടോ ഗരുഡ പുരാണത്തില്. ഇപ്പൊ നമ്മളിപ്പോ സ്വർഗത്തില് നല്ല പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്ത് സ്വർഗത്തിൽ എത്തി വിചാരിക്കുക. സ്വർഗത്തിൽ എത്തുമ്പോ നമുക്ക് അവിടെ ഒരു ജലമയ ശരീരമാണ് ലഭിക്കുക. അങ്ങനെ ആ ജലമയ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് നമ്മൾ പല പല ഇതുകളൊക്കെ ഐശ്വര്യങ്ങളൊക്കെ ആസ്വദിക്കും, സുഖ സൗകര്യങ്ങളൊക്കെ. അത് കഴിഞ്ഞ് പുണ്യം നശിക്കുമ്പോഴോ അന്തരീക്ഷത്തിലേക്ക് തള്ളിവിടുകയാണ് നമ്മളെ. അത് പിന്നെ മേഘത്തിലെത്തുകയാണ്, പിന്നെ മഴയായിട്ട് ഭൂമിയിലേക്ക്, പിന്നെ ധാന്യങ്ങൾ ഉണ്ടാവുക. അത് ആ ഒരു ധാന്യം ഒരു പിതാവ് ഭക്ഷിക്കണു. അങ്ങനെ മാതൃഗർഭത്തിൽ എത്തിയിട്ടുള്ള ശുക്ലം ശരീരമായിട്ട് മാറുന്നു. അങ്ങനെയാണ് വീണ്ടും വീണ്ടും പുനർജന്മം, ഓരോരോ ശരീരങ്ങൾ നമുക്ക് കിട്ടുന്നത്. അപ്പോ മന്ത്രം 17 നോക്കുകയാണെങ്കിൽ 17ഉം 18ഉം മരണസമയത്തെ പ്രാർത്ഥനകളാണ്. മരണസമയം എല്ലാവർക്കും വേണമല്ലേ. ഇപ്പോ ഇത് ഒരു പ്രിപ്പറേഷനാണ്, ഒരു ഫൈനൽ എക്സാം ആണ് അല്ലെ മൃത്യു. ആ മൃത്യുവിനുള്ള തയ്യാറെടുപ്പുകള്, ഒരു വലിയ നീറ്റ് എക്സാം ഒക്കെ എഴുതുമ്പോൾ നമ്മള് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യണം അല്ലെ, എന്നിട്ട് വേണം പരീക്ഷ എഴുതാൻ. അതേപോലെ ആ ലാസ്റ്റ് ഫൈനൽ എക്സാമിന് വേണ്ടിയിട്ട് നമ്മൾ ഇപ്പോഴേ പ്രിപ്പയർ ചെയ്യണം. അന്ധകാലേ ജമാമേവ സ്മരൻ മുക്ത്വാ കളേവരം യപ്രയാതി സമദ്ഭാവം യാതി നാസ്തി അത്ര സംശയ അല്ലെ. അപ്പൊ അന്ത്യകാലത്ത് ഭഗവാനെ സ്മരിക്കണമെങ്കിൽ ഇപ്പോഴേ തുടങ്ങി അതിന്റെ പരിശീലനം നമുക്ക് ഉണ്ടായിരിക്കണം. മന്ത്രം 17. വായുരനിലമൃതം അധേദം ഭസ്മാന്തം ശരീരം ഓം ക്രതോ സ്മര കൃതം സ്മര ക്രതോ സ്മര കൃതം സ്മര. വായുരനിലമൃതം അധേദം ഭസ്മാന്തം ശരീരം ഓം ക്രതോ സ്മര കൃതം സ്മര ക്രതോ സ്മര കൃതം സ്മര. ഹരേ കൃഷ്ണ. ആരെങ്കിലും വായിക്കൂ. ഹരേ കൃഷ്ണ മാതാജി. വായുരനിലമൃതം അധേദം ഭസ്മാന്തം ശരീരം ഓം കൃതോ സ്മര കൃതം സ്മര കൃതോ സ്മരം കൃതം സ്മര. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്താ പ്രാർത്ഥിക്കണേ? ഈ ശരീരം ഭസ്മമായി തീരട്ടെ, എന്റെ പ്രാണവായു പ്രപഞ്ച വ്യാപിയായ വായുവിൽ അലിഞ്ഞു ചേരട്ടെ. ഈ സന്ദർഭത്തിൽ അല്ലയോ ഭഗവാനെ എന്റെ എല്ലാ കൃത്യങ്ങളെയും അങ്ങ് സ്മരിക്കണമേ.
അങ്ങ് ആത്യന്തിക ഭോക്താവാകയാൽ ഞാൻ അങ്ങേക്ക് വേണ്ടി ചെയ്തതെല്ലാം അങ്ങ് ഓർക്കേണമേ. എന്തൊരു നല്ല പ്രാർത്ഥന അല്ലെ, ധന്യമായിട്ടുള്ള പ്രാർത്ഥന ഇത്. ഇത്തരത്തിൽ പക്ഷെ പ്രാർത്ഥിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്തിട്ടുണ്ടാവണം? ഭഗവാന് ഹിതമായ പ്രവൃത്തികൾ ചെയ്തിട്ടുണ്ടായിരിക്കണം. എന്നാലേ നമുക്ക് ഇത് പ്രാർത്ഥിക്കാനുള്ള അവകാശമുള്ളൂ അല്ലേ. അല്ലാണ്ട് തോന്നിവാസം മുഴുവൻ കാണിച്ചു വെച്ചിട്ട് ഭഗവാനോട് പറയാ ഞാൻ അങ്ങേക്ക് ചെയ്തതെല്ലാം എന്റെ പ്രവൃത്തികളൊക്കെ അങ്ങ് സ്മരിക്കണേ എന്ന് പറഞ്ഞാൽ എന്താ ഓർക്കാനുള്ളത് ഭഗവാനെ അല്ലേ. അപ്പൊ നല്ല സത്കർമ്മങ്ങൾ ചെയ്യണം, ഭഗവത് സേവനങ്ങൾ ചെയ്യണം, എന്നിട്ട് ഭഗവാനോട് ആവശ്യപ്പെടുക അല്ലെ. ഞാൻ അങ്ങേക്ക് വേണ്ടി ചെയ്തതെല്ലാം അങ്ങ് ഈ അന്ത്യവേളയില് ഓർക്കണമേ എന്ന് പ്രാർത്ഥിക്കാൻ സാധിക്കുള്ളൂ. അല്ലാതെ ഒന്നും ചെയ്യാത്തവർക്ക് അത് പ്രാർത്ഥിക്കാൻ സാധിക്കില്ല. ഇവിടെ എന്താ ആത്മാവിനെ കുറിച്ചാണ് പറയണല്ലേ, 2-ാം അധ്യായം. ന ജായതേ മ്രിയതേ വാ കദാചിൻ നായം ഭൂത്വാ ഭവിതാവാ ന ഭൂയ അജോ നിത്യ ശാശ്വതോയം പുരാണോ ന ഹന്യതേ ഹന്യമാനേ ശരീരേ. ആത്മാവിനെ ആർക്കും വധിക്കാനോ നശിപ്പിക്കാനോ ഒന്നും സാധിക്കില്ല എന്ന് നമ്മൾ 2:20 പഠിച്ചു ഭഗവത്ഗീത. ക്ഷണികമായ ഭൗതിക ശരീരം തീർച്ചയായും പുറമേയുള്ള ഒരു വസ്ത്രമാണ്. ഭൗതിക ശരീരം നശിക്കുന്നതോടുകൂടി ഒരു ജീവി സമ്പൂർണമായി നശിക്കുകയോ അതിന്റെ വ്യക്തിത്വം നശിക്കുകയോ ചെയ്യുന്നില്ല അല്ലെ. ആത്മാവ് അപ്പോഴും അവിടെ ഉണ്ട്. ഭഗവത്ഗീതയിൽ 2:20 നമ്മൾ പഠിച്ചു. നാശമില്ലാത്ത ജീവന്റെ ആവശ്യം അനുസരിച്ചുള്ള രൂപം പിന്നെ അത് കൈക്കൊള്ളും. അധികം അറിവില്ലാത്ത മൂഢന്മാര് തെറ്റായിട്ട് ധരിച്ചിട്ടുള്ളത് പോലെ ഒരു ജീവിയും ആദിയിൽ രൂപമില്ലാത്തതായിരുന്നില്ല. ഭൗതിക ശരീരം നഷ്ടപ്പെടുന്നതിന് ശേഷം ജീവിക്ക് അസ്തിത്വമുണ്ട് എന്ന് ഈ മന്ത്രം ഉറപ്പിച്ചു പറയാണ്. ഭൗതിക ലോകത്തിലെ ഭൗതിക പ്രകൃതിയുടെ ശില്പന സാമർഥ്യം അത്ഭുതാവഹമാണ്. ജീവികളുടെ ഇന്ദ്രിയ സന്ദർപ്പണ വാസനയ്ക്ക് അനുസരിച്ച് അത് പലതരം ദേഹങ്ങളെ സൃഷ്ടിക്കുന്നു. എന്തനുസരിച്ചിട്ടാണ് നമുക്കൊരു പുതിയ ജന്മം കിട്ടുന്നത്? ആരാ പറയാ? നമ്മുടെ സ്മരണ, ആഗ്രഹം അനുസരിച്ച് ഭഗവാൻ അത് അർഹിക്കുന്നത് നമുക്ക് തരികയാണ് അല്ലെ. അർഹിക്കുന്ന തരത്തിലുള്ള ശരീരം, പുനർജന്മം നമുക്ക് കിട്ടുകയാണ്. അപ്പൊ അമേധ്യം ഭുജിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ജീവിക്ക് അതിനനുസരിച്ചുള്ള പന്നിയുടെ ശരീരം നൽകും. മാംസം ഭുജിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ജീവിക്കോ ഇതര ജന്തുക്കളുടെ രക്തമാംസങ്ങൾ അനുഭവിക്കുന്നതിന് പറ്റിയ വ്യാഘ്ര ശരീരം നൽകപ്പെടും. മനുഷ്യ ജീവിയുടെ പല്ലുകളുടെ വ്യത്യാസം വേറെ രീതിയിലാണ്. അവ അമേധ്യോ മാംസോ ഭുജിക്കുന്നതിനൊന്നും പറ്റിയതല്ല. ഏറ്റവും പ്രാകൃതമായ അവസ്ഥയിൽ പോലും മനുഷ്യന് ഇതൊന്നും സാധിക്കില്ല. പഴങ്ങളും സസ്യവർഗങ്ങളും കടിച്ചു മുറിക്കുവാനും ചവയ്ക്കാനും ഉതകുന്ന രീതിയിലാണ് മനുഷ്യന്റെ പല്ലുകൾ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. മൃഗങ്ങളുടെയും മനുഷ്യരുടെയും ഭൗതിക ശരീരങ്ങള് ജീവാത്മാവിന്റെ ബാഹ്യ ആവരണങ്ങൾ മാത്രാണ്. ഇപ്പൊ വസ്ത്രം പോലെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുന്നതിനുള്ള വാസനയ്ക്കനുസരിച്ച് അവ മാറി മാറി വരും അല്ലെ. ഇന്ദ്രിയ സന്ദർപ്പണത്തിനായിട്ട് നമ്മൾ കർമ്മങ്ങൾ ചെയ്ത് ജീവിക്കുമ്പോ അതിനനുസൃതമായിട്ടുള്ള ഒരു ശരീരമാണ് പിന്നത്തെ ജന്മത്തിൽ നമുക്ക് കിട്ടുന്നത്. എന്നാൽ ഭഗവാന്റെ ഹിതത്തിനനുസരിച്ച് നമ്മൾ ഇന്ദ്രിയങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് പ്രവർത്തിച്ചാല്, കർമ്മയോഗിയായിരുന്നാല് നമുക്ക് ഭഗവാന്റേതിന് തുല്യമായ അല്ലെ, അല്ലെങ്കിൽ ഒരു നല്ല അടുത്ത ജന്മത്തില് ഇതിലും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ജീവിതം, കൂടുതൽ കൂടുതൽ ഭക്തി ചെയ്യാൻ സാധിക്കുന്ന ആ അറ്റ്മോസ്ഫിയറിലുള്ള ഒരു കുടുംബത്തിൽ ജനിക്കാനും അല്ലെ, ദേവന്മാരാവാനും അതല്ലെങ്കിൽ രാജാക്കന്മാര് പോലെയുള്ള വലിയ പദവികളിൽ എത്താനും ഒക്കെ നമ്മുടെ ഈ ജന്മത്തിൽ നമ്മൾ ചെയ്യുന്ന സത്കർമ്മങ്ങള്, ഭഗവത് സേവനങ്ങള് ഒക്കെ കാരണമാവും എന്നാണ്. ഭൗതിക ലോകത്തിലെ ഭൗതിക പ്രകൃതി ഒരു ജീവനെ അതിന്റെ ഇന്ദ്രിയ സന്ദർപ്പണ അഭിലാഷങ്ങൾ അനുസരിച്ച് വ്യത്യസ്ത ശരീരങ്ങൾ സ്വീകരിക്കുന്നതിന് നിർബന്ധിക്കുന്നു. അണുജീവികൾ തൊട്ടിട്ട് ഏറ്റവും മികച്ച ഭൗതിക ശരീരമുള്ളവരായിട്ടുള്ള ദേവന്മാര്, ബ്രഹ്മാവ് എന്നിവർ വരെയുള്ള അനേകം ജീവിവർഗങ്ങളിലായി ഈ അഭിലാഷങ്ങൾ വെളിവാക്കപ്പെടുന്നു. ഇതിലെ ഏത് അണുജീവി മുതൽ ബ്രഹ്മാവ് വരെ ഏത് വേണമെങ്കിലും ആയിട്ടും നമുക്ക് ജനിക്കാം, അടുത്ത ജന്മം നമുക്ക് കിട്ടാം എന്നാണ്. 7:19 ഭഗവത്ഗീത പറയുന്നുണ്ട്, ബഹൂനാം ജന്മനാമന്തേ ജ്ഞാനവാൻമാം പ്രപദ്യതേ വാസുദേവ സർവമിതി സമഹാത്മാ സുദുർലഭ. അനേകം ജന്മങ്ങൾ ഇനിയും നമുക്ക് കഴിയേണ്ടി വന്നേക്കാം അല്ലെ. എന്നാൽ മാത്രമേ ഭഗവത് പ്രാപ്തി ചിലപ്പോ നമുക്ക് സാധ്യമാവുള്ളൂ. ഓരോരുത്തരുടെയും തലം വിഭിന്നമാണ്. ചിലവർക്ക് പെട്ടെന്ന് ഈ ജന്മത്തിൽ തന്നെ സാധ്യമായി എന്ന് വരാം. ചിലവർക്കോ 100 അല്ലെങ്കിൽ 1,00,000 ജന്മമോ ഒക്കെ കഴിഞ്ഞാലായിരിക്കും ഭഗവത് പ്രാപ്തി ഉണ്ടാവുക. നമുക്കറിയില്ല.
അത് നമ്മുടെ ആ നിഷ്ഠ, തപോനിഷ്ഠമായിട്ടുള്ള ജീവിതം, നമ്മുടെ ആ ഭാവം, ആ ഭക്തിയിൽ ഉയരാനുള്ള നമ്മുടെ താല്പര്യം, അതൊക്കെയാണ് ഇതിന്റെ വിഷയം. നമുക്ക് തന്നെ നമ്മളെ ഉയർത്താൻ സാധിക്കുള്ളൂ. അപ്പൊ ഭഗവാന്റെ ദിവ്യ ശരീരത്തിൽ നിന്ന് പുറപ്പെടുന്ന ബ്രഹ്മജ്യോതിസ് ആത്മീയ സ്ഫുലിംഗങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ്. ഈ സ്ഫുലിംഗങ്ങൾ പ്രത്യേകം അസ്തിത്വമുള്ള ജീവസത്തകളാണ്. ചിലപ്പോൾ ഈ ജീവന്മാർ ഇന്ദ്രിയ സുഖങ്ങളിൽ തത്പരരായിരിക്കും. അപ്പോൾ ഇവർ ഭൗതിക ലോകത്തിൽ ജനിക്കുകയും ഇന്ദ്രിയങ്ങളുടെ കൽപ്പനകൾ അനുസരിക്കുന്ന വ്യാജപ്രഭുക്കളായി തീരുകയും ചെയ്യുന്നു. ഭഗവാനില് പൂർണ്ണമായി ആത്മാർപ്പണം ചെയ്യുന്നത് കൊണ്ടും ആത്മീയ ഉപാസനയെ വികസിപ്പിക്കുന്നത് കൊണ്ടും മാത്രമേ ഒരാൾക്ക് ഏറ്റവും ഉയർന്ന പൂർണ്ണതയുടെ ഘട്ടത്തിൽ എത്തിച്ചേരാൻ സാധിക്കുള്ളൂ എന്നാണ്. ഹരേ കൃഷ്ണ. ജീവിതത്തിന്റെ പൂർണ്ണത. ബഹൂനാം ജന്മനാമന്തേ ജ്ഞാനവാൻ മാം പ്രപദ്യതേ, അല്ലെ? വാസുദേവ സർവമിതി സമഹാത്മാ സുദുർലഭ നമ്മൾ പഠിച്ചു. അടുത്ത ജീവിതം ആരാ തീരുമാനിക്കണത്? യം യം വാപി സ്മരൻ ഭാവം ത്യജത്യന്തേ കളേവരം തം തമേ വൈദി കൗന്ദേയ സദാ തദ്ഭാവഭാവിത. നമ്മള് ഭരത ചക്രവർത്തിയുടെ കഥ നമുക്കറിയാം, അല്ലെ? ആ ഭരത ചക്രവർത്തി സാത്വികനായിരുന്നു. ആ രാജഭാരങ്ങൾ കാരണം ഭഗവാനെ സ്മരിക്കാൻ വേണ്ടത്ര സമയം ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് എല്ലാം ഉപേക്ഷിച്ച്, അല്ലെ, വനം പ്രാപിച്ചു, അല്ലെ? അങ്ങനെ പുലഹാശ്രമത്തില് വന്ന് അവിടെ പൂജ തർപ്പണാദികളൊക്കെ ചെയ്തു വരവേ അങ്ങനെയാണ് മാൻകുട്ടിയെ കണ്ട് എത്ര അധപ്പതിച്ചു പോകേണ്ടി വന്നു, അല്ലെ? അദ്ദേഹം മാനിനെ ഓർത്ത് പിന്നത്തെ ജന്മം മാനായി. കഥ നമുക്കറിയണതാണ്. കൃഷ്ണം നമാമി കൃഷ്ണം ഭജാമി മന്മനാഭവ. 9:34 ഉജ്ജ്വലമായിട്ടുള്ള, അല്ലെ, ശ്രേഷ്ഠമായ ശ്ലോകം. മന്മനാഭവ മദ്ഭക്തോ മദ്യാജീ മാം നമസ്കുരു മാമേ വൈശ്യസി യുക്തൈവമാത്മാനം മത്പരായണ. ഭഗവാനെ ലഭിക്കാൻ എന്ത് സിമ്പിളാണ്, അല്ലെ? സരളമാണ്. ഒരു ഭക്തനെ സംബന്ധിച്ച് ഏറ്റവും സുഖകരമായിട്ടുള്ള സുസുഖം കർത്തുമവ്യയം എന്നാണ്. അതായത് എന്തൊക്കെ ചെയ്യണം? എന്റെ ഭക്തനാവുക, എന്നെ പൂജിക്കുക, എന്നെ നമസ്കരിക്കുക, എപ്പോഴും എന്നെ സ്മരിക്കുക. ഈ 4 കാര്യം ചെയ്തുകൂടെ നമുക്ക് ഭഗവാനെ കിട്ടും. അത്രേ ചെയ്യേണ്ടതുള്ളൂ. അല്ലാതെ വേറെ വലിയ കാര്യങ്ങളൊന്നും നമ്മൾ ഇവിടെ ചെയ്യേണ്ടതില്ല. ശരിക്കും പറഞ്ഞാല് ഈ വൈകുണ്ഠത്തിൽ പോവാനാണോ അതോ നരകത്തിൽ പോവാനാണോ ടഫ് എന്ന് ചോദിച്ചാ പലരും കരുതും വൈകുണ്ഠത്തിലേക്ക് പോവാനാണ് പ്രയാസം എന്ന്. എന്നാൽ നരകത്തിലേക്ക് പോവാനാണ് പ്രയാസമുള്ളത്. നരകത്തിലേക്ക് പോകണമെങ്കിൽ എന്തൊക്കെ ചെയ്യണം? ആളുകളെയൊക്കെ ഉപദ്രവിക്കണം, കുറെ മോഷ്ടിക്കണം, നശിപ്പിക്കണം, അല്ലെ? മൃഗഹത്യ, പല ഹത്യകളൊക്കെ ചെയ്യണം, അല്ലെ? ഇത് വൈകുണ്ഠത്തിൽ പോവാനും ഇതോ എന്തെങ്കിലും ചെയ്യണോ? അല്ലെ? 4 കാര്യങ്ങൾ ചെയ്യാ. എന്താ ചെയ്യണ്ടേ? മന്മനാ ഭവമദ്ഭക്തോ, എന്റെ ഒരു ശുദ്ധ ഭക്തനാവുക, എന്നെ യജിക്കുക, എന്നെ നമസ്കരിക്കുക, എപ്പോഴും എന്നെ തന്നെ മനസ്സില് സ്മരിക്കുക. ഇത്രയും ചെയ്യാൻ വല്ല പ്രയാസമുണ്ടോ? അല്ലെ? ഈ നരകത്തിൽ പോണവര് ചെയ്യണ ദുഷ്കൃതങ്ങൾ ആലോചിച്ചാല് എത്രയോ നല്ല വഴിയാണ്, ഈസി പ്രോസസ്സാണ്, അല്ലെ, ഭക്തിയോഗത്തിലേക്ക് വരിക എന്നുള്ളത്. അപ്പോ ഉപദ്രവകരമായവയൊക്കെ ഒഴിവാക്കുക നമ്മള്. ജപം, ഭഗവത് സേവനം, പ്രസാദം, സത്യം മാത്രം പറയുക, 4 യമനിയമങ്ങള്. അങ്ങനെ എളുപ്പം നമുക്ക് വൈകുണ്ഠത്തിൽ എത്താൻ സാധിക്കും. ഭക്തി സേവനത്തിന് 9 പ്രക്രിയകൾ നമുക്കറിയാം, അല്ലെ? ആരാ പറയാ? ഇത് ശ്രവണത്തിന്റെ ഉദാഹരണം ആരാണ്? വേഗം പറഞ്ഞോളൂ. പരീക്ഷിത് മഹാരാജ്. കീർത്തനം, കീർത്തനം ശുകദേവ് ഗോസ്വാമി. അതെ. സ്മരണം പ്രഹ്ലാദൻ. അതെ. പ്രഹ്ലാദൻ. പാദസേവനം ലക്ഷ്മി ദേവി. അർച്ചനം പൃഥു മഹാരാജ്. വന്ദനം ക്രൂരനുണ്ട്. ഇവിടെ ധ്രുവനെ കാണിച്ചിരിക്കണേ, അല്ലേ? പിന്നെ വന്ദനം ദാസ്യം. ഹനുമാൻ. അതെ, ദാസ്യം സഖ്യം അർജുനൻ. ആത്മനിവേദനം മഹാബലി. അതെ, ഈ നവധാ ഭക്തിയുടെ അതും ഭക്തി ഏതാണെന്നും ഉദാഹരണവും നമ്മൾ ഓർത്തിരിക്കണം. 9 ഭക്തി സേവന പ്രക്രിയകൾ ദൈവവുമായി നിരന്തരം സമ്പർക്കം പുലർത്താൻ സഹായിക്കും. ഈ വിധത്തിൽ
തന്റെ ജീവിത അവസാനം അയാൾക്ക് ഭഗവാനെ ഓർക്കാൻ എളുപ്പമായിരിക്കും. അവയിൽ ഒന്ന് മാത്രം സ്വീകരിക്കുന്നതിലൂടെ ഒരാൾക്ക് ഏറ്റവും മികച്ച പൂർണ്ണത കൈവരിക്കാൻ സാധിക്കും. അത് ഈ നമ്മുടെ ഈ 9 ഉദാഹരണങ്ങളിലൂടെ നമുക്ക് കാണാൻ സാധിക്കും അല്ലെ. ഈ 9ഉം ചെയ്യണ്ട, ഇതിൽ ഏതെങ്കിലും ഒന്ന് ചെയ്തിട്ട് തന്നെ ഭഗവത് പ്രാപ്തി കിട്ടിയവരുടെ ഉദാഹരണമാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞത്. ചോദ്യങ്ങൾ വന്നു. ജീവിതത്തിന്റെ പൂർണ്ണത എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താണ് ജീവിതത്തിന്റെ പൂർണ്ണത? ഭഗവത് സേവനം ഭഗവത് സേവനം, ഭഗവാനിൽ പൂർണ്ണമായിട്ട് ആത്മാർപ്പണം ചെയ്യുക. അത് തന്നെയാണ് അല്ലേ ഈ ഭഗവാനിൽ പൂർണ്ണമായി ആത്മാർപ്പണം ചെയ്യുന്നത് കൊണ്ടും ആത്മീയ ഉപാസനയെ വികസിപ്പിക്കുന്നത് കൊണ്ടും മാത്രമേ ഒരാൾക്ക് ഏറ്റവും ഉയർന്ന പൂർണ്ണതയുടെ ഘട്ടത്തിലെത്താൻ സാധിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതാണ് പൂർണ്ണത അല്ലെ. ആത്മീയ ഉപാസനകള് തപോനിഷ്ഠയോടെ അല്ലെ നിത്യം, നമ്മളിപ്പോ 16 മാലയാണെങ്കിൽ അത് വീണ്ടും വീണ്ടും കൂടുതൽ ജപിക്കാൻ നമ്മൾ ശ്രമിക്കണം അല്ലെ. അവിടെ ഹരിദാസ് ഠാക്കൂറിന്റെ പിക്ചർ നമുക്ക് കാണിച്ചിരുന്നു. അതുപോലെ അപ്പോ പിന്നെ നമുക്കറിയാം 9 പ്രക്രിയ നമ്മളിപ്പോ പറഞ്ഞതാണ്, പരാമർശിക്കുക, ഉദാഹരണങ്ങളും നമുക്കറിയണതാണ്. ഹരേ കൃഷ്ണ. ഇതെന്താ? ഭക്തിയില് ഉയരാനും നമുക്ക് ആഗ്രഹം ഉണ്ടായാൽ മതി. ആഗ്രഹം ഉണ്ടായാൽ ഭഗവാൻ ആ ഭക്തനെ സഹായിക്കും. ഇപ്പൊ ഒരു വലിയ മുറിയിൽ നിറയെ അഴുക്കുണ്ട് വിചാരിക്കുക, കുറെ നാളായിട്ട് പൂട്ടിക്കിടക്കുക. അപ്പൊ ഒരു തവണ ക്ലീൻ ചെയ്താലൊന്നും പോരാ അല്ലെ, നൈരന്തര്യം വേണം. അതുപോലെയാണ് ഭഗവത് പ്രാപ്തിക്ക് പ്രയത്നം വേണം, ദൃഢവ്രത എന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ ആരെങ്കിലും വന്നിട്ട് ഇന്നാ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് തരില്ല അല്ലെ. ഭഗവത് അനുഭൂതി എന്ന് പറയുന്നത് പുരുഷ പ്രയത്നത്തിന് അധീനമാണോ അതോ ഭഗവത് കാരുണ്യമാണോ എന്ന് ഒരിക്കൽ ഒരു ശിഷ്യൻ ഗുരുവിനോട് ചോദിച്ചതാണ്. അപ്പോഴ് ഗുരു പറഞ്ഞു, ആവുന്നതിന്റെ പരമാവധി കഴിവ് ഉപയോഗിച്ച് ശ്രമിക്കുക നമ്മള് ഭഗവാനെ ലഭിക്കാനായിട്ട്. ഇപ്പൊ 4 കാര്യങ്ങൾ പറഞ്ഞില്ലേ, ഭഗവാനെ എപ്പോഴും മനസ്സിൽ വെക്കുക അല്ലെ, ഭഗവാന്റെ ഭക്തനാവുക, പൂജിക്കുക, നമസ്കരിക്കുക, അങ്ങനെയൊക്കെ. അത് മാക്സിമം നമ്മുടെ കഴിവനുസരിച്ചിട്ട് പരമാവധി കഴിവ് ഉപയോഗിച്ച് ശ്രമിക്കുക. അങ്ങനെ അതിന്റെ പീക്ക് എത്തും. ഏറ്റവും എന്താ പറയാ, ഇതിന്റെ അപ്പുറം പോവാൻ പറ്റില്ല എന്നുള്ളൊരു നില വരും. ഇതിൽ കൂടുതൽ സാധ്യമല്ല എന്ന് വരും. അപ്പൊ നമ്മുടെ അഹങ്കാരമൊക്കെ നശിക്കും. അപ്പോഴാണ് ഈശ്വര കാരുണ്യം നമുക്ക് ലഭിക്കുക. നമ്മുടെ നേരെ സദാ ഈശ്വര കാരുണ്യം ചൊരിയുന്നുണ്ട്. ഇപ്പൊ നമ്മള് ഉദാഹരണമായിട്ട് ജനലും വാതിലും ഒക്കെ കൊട്ടി അടച്ചിട്ട് വെളിച്ചമില്ല എന്ന് പറയുന്നത് പോലെയാണ്. ചരാചരാത്മാവാണ് ഭഗവാൻ. എല്ലാവരുടെ ഉള്ളിലും അന്തര്യാമിയായിട്ട് ഭഗവാൻ ഉണ്ട്. അപ്പൊ നമ്മൾ ഈ പ്രവൃത്തിയൊക്കെ ചെയ്യണത് ഭഗവാൻ അറിയുന്നുണ്ട് അല്ലെ, സദാ. അപ്പൊ നമ്മുടെ നേരെ കാരുണ്യം ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ അത് സ്വീകരിക്കാനുള്ള ഒരു പാത്രമായി മാറണം. എന്നാലാണ് നമുക്ക് ഭഗവത് പ്രാപ്തി കിട്ടുള്ളൂ. ഇപ്പൊ മന്ത്രം 18 സമാപന പ്രാർത്ഥനയാണ് കേട്ടോ. വളരെ ശ്രേഷ്ഠമായ മന്ത്രം. ഹരേ കൃഷ്ണ. 18 ആഗ്നേ നയ സുബധാരായേ അസ്മാൻ വിശ്വാനി ദേവ വയുനാനി വിദ്വാൻ യുയോധ്യസ്മജ്ജുഹുരാണമേനോ ഭൂയിഷ്ടാം തേ നമ ഉക്തിം വിധേമ. അഗ്നേ നയ സുബധാരായേ അസ്മാൻ വിശ്വാനി ദേവ വയുനാനി വിദ്വാൻ യുയോധ്യസ്മജ്ജുഹുരാണമേനോ ഭൂയിഷ്ടാം തേ നമ ഉക്തിം വിധേമ. അഗ്നിയെ പോലെ തേജസ്വിയായ സർവേശ്വര, സർവശക്ത, ഞാനിപ്പോൾ നമസ്കാര വചനങ്ങൾ പറഞ്ഞുകൊണ്ട് അങ്ങയുടെ കാൽക്കൽ സാഷ്ടാംഗം വീഴുന്നു. ഭഗവാനെ, അങ്ങയെ പ്രാപിക്കുന്നതിന് തക്കവണ്ണം ശരിയായ മാർഗത്തിൽ എന്നെ നയിച്ചാലും കഴിഞ്ഞ കാലങ്ങളിൽ ഞാൻ എന്തെല്ലാമാണ് ചെയ്തിട്ടുള്ളത് എന്ന് നല്ല പോലെ അറിയുന്ന അങ്ങ് എന്നെ പൂർവ്വ പാപകർമ്മ ഫലങ്ങളിൽ നിന്ന് മോചിപ്പിച്ചാലും എന്റെ പുരോഗതിയിൽ തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ. അവസാനത്തെ സമാപന പ്രാർത്ഥനയാണ് അല്ലെ ജീവന്റെ. അപ്പൊ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ അകാരണ കാരുണ്യത്തിനു വേണ്ടി പ്രാർത്ഥിച്ചും ആത്മാർപ്പണം ചെയ്തും ഈ ഭക്തന് പരിപൂർണമായ ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗത്തിൽ പുരോഗതി നേടാൻ സാധിക്കും.
എന്നാണ്. ആത്മാർപ്പണം ചെയ്യുന്ന ഭക്തന്റെ പാപങ്ങൾ അടക്കം എല്ലാത്തിനെയും ചുട്ടെരിച്ച് ചാമ്പലാക്കുന്നതിനുള്ള കഴിവുള്ളത് കൊണ്ട് സർവേശ്വരനായ അദ്ദേഹത്തെ അഗ്നി എന്ന് അഭിസംബോധന ചെയ്തിട്ടുണ്ട്. ഭഗവാനെ എന്തായിട്ടാ വിളിക്കുന്നേ? അഗ്നി എന്നാണ്. മുൻ മന്ത്രങ്ങളിൽ പ്രതിപാദിച്ചിട്ടുള്ള പോലെ പരമാത്മാവിന്റെ യഥാർത്ഥമായ അഥവാ ആത്യന്തികമായ ഭാവം സർവേശ്വരത്വമാണ്. അദ്ദേഹത്തിന്റെ അവ്യക്തിഗത ഭാവമായ ബ്രഹ്മജ്യോതിസ് അദ്ദേഹത്തിന്റെ തന്നെ മുഖത്തെ ആവരണം ചെയ്തിരിക്കുന്ന കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകാശപൂരമാണ്. ആത്മസാക്ഷാത്കാരത്തിനുള്ള പരിശ്രമത്തിൽ ഫലമുളവാക്കുന്ന കർമ്മങ്ങൾ അഥവാ കർമ്മകാണ്ഡമാർഗം ഏറ്റവും താഴ്ന്ന ഒന്നാണ്. കർമ്മകാണ്ഡികള് അല്ലെ, അവരെന്താണ് വേദങ്ങളിൽ പറഞ്ഞ് ഫലസിദ്ധിക്കായിട്ട് ഓരോ കർമ്മങ്ങളെ, യജ്ഞങ്ങളെ, യാഗങ്ങളൊക്കെ അനുഷ്ഠിക്കുകയാണ്. അതൊന്നും ശ്രേഷ്ഠമായ കാര്യമല്ല, ഏറ്റവും താഴ്ന്നതാണ് എന്ന്. ആത്മസാക്ഷാത്കാരം മനുഷ്യാകാരത്തിൽ മാത്രമേ നേടാൻ സാധ്യമാവുള്ളൂ, മറ്റു രൂപങ്ങളിൽ ഇരുന്നു കൊണ്ട് സാധിക്കില്ല. ലോകത്തിലുള്ള 84 ലക്ഷം തരത്തിലുള്ള ജീവികളിൽ വെച്ച് ബ്രഹ്മസംസ്കാരം കൊണ്ട് ധന്യമായ മനുഷ്യ ജീവിതത്തിന് മാത്രമേ നിരതിശയമായിട്ടുള്ള ആത്മജ്ഞാനത്തിനുള്ള അർഹത സിദ്ധിച്ചിട്ടുള്ളൂ. അപ്പൊ നമ്മൾ എന്താ ചെയ്യണ്ടേ? ഈ ശ്രേഷ്ഠമായ മനുഷ്യ ജന്മം സത്യം, ഇന്ദ്രിയ നിഗ്രഹം, തിതിക്ഷ, ക്ഷമ, സാരല്യം, സമ്പൂർണമായ ജ്ഞാനം, ഈശ്വരനിലെ സമ്പൂർണമായ വിശ്വാസം എന്നിവ വളർത്തിയെടുക്കണം അല്ലെ. ഇതൊക്കെ ബ്രഹ്മസാക്ഷാത്കാരത്തിന്റെ ലക്ഷണങ്ങളാണ്. ഇതൊക്കെ ഉണ്ടാവണം. 18 ഗുണങ്ങള് പറഞ്ഞിട്ടുണ്ട് അല്ലെ. അങ്ങനെയുള്ള ഭഗവത്ഗീതയിൽ നമുക്ക് പറഞ്ഞു തന്നു 16-ാമത്തെ അധ്യായത്തില്. അതുപോലെ നമ്മൾ ആ ഗുണങ്ങളൊക്കെ ഇല്ലെങ്കിൽ അതൊക്കെ നമ്മൾ ആർജിക്കാൻ ശ്രമിക്കണം അല്ലെ. അതല്ലാത്ത ദുർഗുണങ്ങൾ ഉണ്ടെങ്കിൽ അതിനെയൊക്കെ ഒഴിവാക്കി കളയാൻ ശ്രമിക്കണം. കുറച്ച് സമയമേ ഉള്ളൂ, അല്പായുസുകളാണ് നമ്മളല്ലേ. നമ്മുടെ ഈ ജീവിതം ഒരു ഇടിമിന്നൽ പോലെയാണ് എന്നാണ് മനുഷ്യജന്മം. പെട്ടെന്ന് അങ്ങ് തീർന്നു പോവും. ഭഗവത്ഗീതയില് ഭഗവാൻ നമുക്ക് ഉറപ്പ് നൽകിയിരിക്കുന്നത് ആത്മജ്ഞാന മാർഗത്തിൽ വീഴ്ച പറ്റിയവരായ യോഗഭ്രഷ്ടന്മാർക്ക് ഉത്തമ ബ്രാഹ്മണരുടെ കുലങ്ങളിലോ ധനികരായ വൈശ്യരുടെ കുടുംബങ്ങളിലോ പിറന്ന് തന്റെ പിഴവ് തിരുത്താൻ പിന്നെയും അവസരം നൽകും അല്ലെ. എത്ര കാരുണ്യവാനാണ് ഭഗവാൻ അല്ലെ. ആത്മജ്ഞാനം നേടുന്ന വേളയില് അത് മുഴുമിപ്പിക്കാൻ പറ്റാതെ വരിക, അതല്ലെങ്കിൽ അതിലെന്തെങ്കിലും തെറ്റുകുറ്റങ്ങള് വീഴ്ച പറ്റുക ചെയ്താല് അപ്പോഴും ഭഗവാന്റെ കാരുണ്യം ഉണ്ടാവും നമുക്ക്. ഈ പിന്നത്തെ ജന്മത്തിൽ അതിനവസരം തന്ന് അത് പൂർത്തിയാക്കാൻ നമുക്ക് സാധിക്കും. ആത്മജ്ഞാനത്തിന് പിന്നെ കിട്ടുന്ന ആ പുനർജന്മം ഉണ്ടല്ലോ, അത് കൂടുതൽ മികച്ച അവസരങ്ങൾ നമുക്ക് ലഭ്യമാക്കി തരും. ഇപ്പൊ മായാമോഹിതരായിട്ട് നമ്മള് ആ കിട്ടുന്ന അവസരങ്ങളും നഷ്ടപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ ഈശ്വരൻ പിന്നെ തന്നിട്ടുള്ള നമുക്ക് നൽകിയിട്ടുള്ള ഈ മനുഷ്യ ജന്മം എന്ന് പറയണത് പാഴായി പോവുക മാത്രമേ ഉള്ളൂ അല്ലെ. ഭഗവാന് പിന്നെ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ സാധിക്കില്ല. നിയാമകങ്ങളായിട്ടുള്ള തത്വങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരുവൻ കാമ്യകർമ്മങ്ങളുടെ മേഖലയിൽ നിന്ന് മാറി ഉയർന്ന് അല്ലെ ക്രമത്തിലെ ആത്മജ്ഞാനത്തിന്റെ മേഖലകളിലേക്ക് നിശ്ചയമായിട്ടും ഉയരും എന്നാണ്. അപ്പൊ വളരെ വളരെ ജന്മങ്ങളിലൂടെയാണ് ഈ ആത്മജ്ഞാനത്തിന്റെ നിലവാരത്തിൽ എത്തിയിട്ട് ഒരാളെ ഈശ്വരന് ആത്മസമർപ്പണം ചെയ്യുന്നത്. അങ്ങനെയാണ് ആ ആള് പരിപൂർണനായി തീരുന്നത്. ഇതാണ് സാമാന്യമായിട്ടുള്ള രീതി. ഈ മന്ത്രത്തിൽ നിർദ്ദേശിച്ച പോലെ ഒരാള് ആരംഭത്തിൽ തന്നെ ആത്മാർപ്പണം ചെയ്യുന്നുവെങ്കിലോ ഭക്തിമാർഗത്തെ അവലംബിക്കുന്നത് കൊണ്ട് മാത്രം അയാൾ എല്ലാ ഘട്ടങ്ങളും ഒറ്റയടിക്ക് തരണം ചെയ്യും അല്ലെ. സ്പീഡിൽ സാധിക്കും ചിലവർക്ക് പല പല ജന്മങ്ങൾ എടുത്തിട്ടേ സാക്ഷാത്കാരം ലഭിക്കുള്ളൂ. അപ്പൊ 1866 ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്, തന്നെ ശരണം പ്രാപിച്ചിട്ടുള്ള ജീവന്റെ യോഗക്ഷേമ കാര്യങ്ങൾ സ്വയം ഏറ്റെടുക്കുകയും പാപകർമ്മ ഫലങ്ങളിൽ നിന്ന് അയാളെ മോചിപ്പിക്കുകയും ചെയ്യും എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. ഭഗവാനിൽ സമർപ്പിക്കുകയും ഭഗവാന്റെ പരിധിയില്ലാത്ത കാരുണ്യത്തിനായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതിലൂടെ ഭക്തന് പൂർണ്ണമായ ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിൽ മുന്നേറാൻ സാധിക്കും. ഭഗവാനെ അഗ്നി എന്ന് അഭിസംബോധന ചെയ്യുന്നു. കാരണം സമർപ്പിത ആത്മാവിന്റെ പാപങ്ങൾ ഉൾപ്പെടെ എന്തും ഭസ്മമാക്കാം അല്ലെ. ഭഗവാനെ സാധിക്കും. എത്ര ജന്മങ്ങളില് ആ കർമ്മവാസനകള് പാപഫലങ്ങള് ഒക്കെ ഉണ്ടെങ്കിലും ഭഗവാൻ അതെല്ലാം ഭസ്മമാക്കും, എരിച്ചു കളയാനുള്ള കഴിവുണ്ട് ഭഗവാന് അല്ലെ. അപ്പോൾ അതുകൊണ്ട് ഭഗവാനെ അഗ്നി എന്നും കൂടെ അഭിസംബോധന ചെയ്യും. ഇവിടെ എന്താ? സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുച നമ്മൾ പഠിച്ചു.
2:64 എന്താ പറഞ്ഞേക്കണേ ഭഗവത്ഗീത? രാഗദ്വേഷ വിമുക്തൈസ്തു വിഷയാൻ ഇന്ദ്രിയൈശ്ചരൻ ആത്മവശ്യേർവിധേയാത്മാ പ്രസാദമധിഗച്ഛതി എന്നാണ്. അപ്പോ ഭഗവാനെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ രാഗദ്വേഷം 6 ശത്രുക്കളുണ്ട് അല്ലെ? രാഗം, ദ്വേഷം, കാമം, ക്രോധം, ലോഭം, ഇതൊക്കെ നമ്മൾ മാറ്റിക്കളയണം അല്ലെ? അഹങ്കാര ലേശം ഉണ്ടാവരുത് അല്ലെ? മിഥ്യാഹങ്കാരം. ആ അവസാനം എന്താ വേണ്ടത്? ഈ നമ്മൾ ഗോലോക ചാർട്ട് പഠിക്കുന്ന വേളയിൽ കണ്ടു, നമ്മുടെ ആ മിഥ്യാഹങ്കാരം ഉണ്ടല്ലോ, അത് ആധ്യാത്മികതയിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ അത് സത്യാഹങ്കാരമായിട്ട് മാറണം അല്ലെ? ആ ഫോൾസ് ഈഗോ പോയിട്ട് ട്രൂ ഈഗോ ആയിട്ട് മാറണം നമ്മൾ. അങ്ങനെയുള്ള ആ കാമ, ക്രോധ, ലോഭ, മത മാത്സര്യങ്ങള് യാതൊന്നും ഉണ്ടാവരുത്. എന്നാലാണ് ഭഗവാനെ പ്രാപിക്കാൻ പറ്റുള്ളൂ. പൂർണ്ണമായി സമർപ്പിത ആത്മാക്കളുടെ ചുമതല ഭഗവാൻ ഏറ്റെടുക്കുന്നു. നമ്മൾ സമർപ്പിതമായാ മതി ഭഗവാനില്, പിന്നെയുള്ള കാര്യമൊക്കെ ഭഗവാൻ ഏറ്റെടുത്തോളും എന്നാണ്. ഈശോപനിഷത്തിലെ ഈ മന്ത്രത്തിൽ ഭക്തൻ തന്റെ ഹൃദയത്തിൽ നിന്ന് തന്നെ തിരുത്താൻ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ ക്ഷമിച്ച് എന്നെ രക്ഷിക്കണേ എന്ന് ഈ സമാപന പ്രാർത്ഥനയില് പറയുന്നുണ്ട് അല്ലേ? അപ്പൊ നമ്മൾ എന്താ ചെയ്യണ്ടേ? അനന്യാശ്ചിന്തയന്തോ മാം യേജന പര്യുപാസത. അന്യചിന്തയൊന്നും ഇല്ലാതെ ഭഗവാനെ പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? എങ്കിൽ നമുക്ക് പൂർണ്ണതയിലെത്താം. 2 വഴികളുണ്ട്. ഏതൊക്കെയാണ്? മഹാഋഷിമാര്, വേദഗ്രന്ഥങ്ങള്, ആത്മീയ ഗുരു അല്ലെ? ഗുരു, സാധു, ശാസ്ത്രം, ഇതൊക്കെ അനുസരിച്ച് തപോനിഷ്ഠയോടെ ജീവിച്ച പരിപൂർണതയിലെത്താം. പിന്നെ എല്ലാവരുടെയും ഹൃദയത്തിൽ ഭഗവാൻ വസിക്കുന്നുണ്ട് എന്നുള്ള ആ ജ്ഞാനം, അത് മനസ്സിലാക്കി ഈ ഭഗവാനും ജീവാത്മാവും പരമാത്മാവും ഭൗതിക പ്രകൃതിയും അവ തമ്മിലുള്ള ബന്ധവും എല്ലാത്തിനെ കുറിച്ചും അറിയുന്നവര് പൂർണ്ണജ്ഞാനം നേടിയവരായി. എല്ലാ വിധത്തിലും ഭക്തൻ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. വേദജ്ഞാനം അതീന്ദ്രിയമാണ്. അത് ലൗകിക വിദ്യാഭ്യാസ നടപടിക്രമങ്ങളാൽ മനസ്സിലാക്കാൻ കഴിയില്ല. ഭഗവാന്റെയും ആത്മീയ ഗുരുവിന്റെയും കൃപയാൽ ഒരാൾക്കത് മനസ്സിലാക്കാൻ കഴിയും. ഇപ്പൊ ഭഗവാൻ നമ്മളെ ഒക്കെ അനുഗ്രഹിച്ചിട്ടുണ്ട്. ഭഗവാന്റെ കാരുണ്യം നമുക്ക് വേണ്ടുവോളം ലഭിച്ചിട്ടുണ്ട്. അതെങ്ങനെയാ നമുക്ക് അറിയാൻ പറ്റുക? നമ്മളുടെ ഈ ശരീരം തന്നെ നമുക്ക് ലഭിച്ചത് അല്ലെ? മനുഷ്യ ശരീരത്തിലാണ് ഇപ്പൊ നമ്മൾ ഇരിക്കുന്നത്. ഇതൊരു ചാൻസ് ആണ് നമുക്ക്. ഈ ശരീരം ഉപയോഗിച്ച് നമുക്ക് പരിപൂർണതയിൽ എത്താൻ സാധിക്കും. അതിന് ഭഗവാൻ നമുക്ക് തന്ന വരദാനമാണ് ഈ മനുഷ്യ ജന്മം. മന്ത്രം 18 കൃഷ്ണനെ ഡാഷ് ആയി താരതമ്യം ചെയ്യുന്നു. ആരാ പറയാ? അഗ്നി. അഗ്നിയായിട്ട്. പിന്നെ നിങ്ങളുടെ തിരിച്ചറിവുകൾ പങ്കിടുക. ഇപ്പൊ നമ്മൾ ഈശോപനിഷത്ത് ഇത്രയും പഠിച്ചു അല്ലെ? ഇത്രയും മന്ത്രങ്ങൾ നമ്മൾ പഠിച്ചു, മന്ത്രങ്ങളിലൂടെ പോയി. അപ്പൊ എന്തൊക്കെയാണ് നിങ്ങൾക്ക് ഇപ്പോ ട്രാൻസ്ഫോർമേഷൻ ഉണ്ടായത്? ഇതിന് എന്തൊക്കെയാണ് നിങ്ങളെ മനസ്സിലായത്? ഭക്തിയിൽ ഉയരാനും ഒക്കെ എന്തൊക്കെ ചെയ്യണം അല്ലെ? ഭഗവാനെ ലഭിക്കാൻ എന്തൊക്കെ ചെയ്യണം? ഭഗവാന്റെ അടുത്ത് എന്തെല്ലാം പ്രാർത്ഥിക്കണം? ഏത് തരത്തിലൊക്കെ പ്രാർത്ഥിക്കണം? ഇതെല്ലാം നമ്മളിപ്പോ ഈ 18 മന്ത്രങ്ങളിലൂടെ ഒന്ന് ഓടിച്ചു പോയി. ഇനി നമ്മള് ഭക്തിശാസ്ത്രിയിൽ വരുമ്പോൾ ഒന്നും കൂടെ ഡീറ്റെയിൽ ആയിട്ട് ഈ 3 പുസ്തകങ്ങളും പഠിക്കേണ്ടതുണ്ട്. അപ്പൊ നിങ്ങളൊക്കെ അപ്പൊ പെട്ടെന്ന് ഭക്തിശാസ്ത്രിയിൽ എത്താൻ ഭാഗ്യം സിദ്ധിച്ചു. ഇപ്പൊ പ്രഭു പറഞ്ഞിരിക്കണത് ലെവൽ 3 കഴിഞ്ഞവര് ലെവൽ 4 കഴിഞ്ഞിട്ട് ഭക്തിശാസ്ത്രിയിൽ ചേർത്തിയാൽ മതി എന്നാണ് പറഞ്ഞിരിക്കണേ. അപ്പൊ നിങ്ങളൊക്കെ ഇപ്പൊ മുമ്പ് ചേർന്ന കാരണം അടുത്ത ബാച്ച് തൊട്ട് അങ്ങനെ മതി എന്നുള്ള തീരുമാനത്തിലാണ്. ഹരേ കൃഷ്ണ. അപ്പൊ എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കൂ. ലാസ്റ്റ് ക്ലാസ് ആണ്. ലെവൽ 3 കഴിഞ്ഞു. നിങ്ങളൊക്കെ ലെവൽ 3 കഴിഞ്ഞവരായി ഇപ്പോ കേട്ടോ. ഹരേ കൃഷ്ണ. പറയൂ, ചോദിക്കൂ. ക്വിസുകളില്ലേ നമ്മൾ ചെയ്യുന്നത് ലെവൽ 3യുടെ? അപ്പൊ ആ ക്വിസ് ഇത് തന്നെയാണ് വീണ്ടും ഭക്തിശാസ്ത്രിയിലും? അല്ല, കുറച്ചുകൂടി ടഫ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഭക്തിശാസ്ത്രിയിൽ ഉണ്ടാവുക. അതാ ഈ 3 ബുക്കിൻ്റെതും അതിന് വീണ്ടും വേറെ ഇതുണ്ടാവും, ക്വിസ് ഉണ്ടാവും അല്ലേ? ഉണ്ടാവും. വീണ്ടും പഠിപ്പിക്കും. കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുകയും ചെയ്യും അവിടെ.
കുറച്ചും കൂടി ടഫ് ക്വസ്റ്റ്യൻസ് അവിടെ ആൻസർ ചെയ്യേണ്ടതും വരും. നമുക്ക് ഇത് കഴിഞ്ഞിട്ട് ഭക്തിരസാമൃത സിന്ധു നമ്മൾ ക്വിസ് ചെയ്തിട്ടില്ല. എന്ന് വെച്ചാൽ